ആയത്തുള്ള അലി ഖമൈനി ഗുരുതരാവസ്ഥയിലെന്ന് റിപ്പോർട്ട്. അദ്ദേഹം ക്യാൻസർ ബാധിതനാണെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. 1989 മുതൽ ഇറാന്റെ പരമോന്നത നേതാവാണ് ആയത്തുള്ള അലി ഖമൈനി. വിവരങ്ങളുമായി ഐസൻ ജോസഫും ചേരുന്നു. ഐസൻ ജോസ് പറയും. തീർച്ചയായും കൃഷ്ണരാജ്, ആയത്തുള്ള അലി ഖമൈനിയുടെ ആ ഒരു അവസ്ഥ, ആരോഗ്യാവസ്ഥ ഏറെ ഗുരുതരാവസ്ഥയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല മറ്റൊരു പ്രധാന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്, ആയത്തുള്ള അലി ഖമൈനിക്ക് പകരം, അതായത് അദ്ദേഹത്തിൻ്റെ കാലശേഷം ആരായിരിക്കണം ആ പദവിയിൽ വരേണ്ടത് എന്ന് സംബന്ധിച്ച തർക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു എന്നാണ്, തർക്കങ്ങളുണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മുജ്തബ ഖമൈനി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനാണ് അനന്തരാവകാശി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് വീണ്ടും ആശയക്കുഴപ്പങ്ങളുണ്ടാകുന്നു എന്ന് ലോകത്തെ മാധ്യമങ്ങൾ മുഴുവൻ, അതായത് ഇറാനിലെ നിരീക്ഷിക്കുന്ന എല്ലാ മാധ്യമങ്ങളും വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ തർക്കം ഉടലെടുത്തിരിക്കുന്നത് ആര് തമ്മിലാണ് എന്ന് സംബന്ധിച്ചാണ് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം ഉയർന്നിരിക്കുന്നത്. മുജ്തബ ഖമൈനിക്ക് പകരം ആരാണ് ആകേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷം, വിമതപക്ഷമായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അനൌദ്യോഗിക പക്ഷം അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷത്തിൻ്റെ നിലപാടാണോ എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ ഇനിയും തീരുമാനമാകേണ്ടതുണ്ട്. പക്ഷേ ഒരു മിലീഷ്യയ്ക്ക് സമാനമായി പ്രവർത്തിക്കുന്ന, എന്നാൽ ഒരു സൈനിക സംവിധാനം കൂടിയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ ഒരു അന്തിമ തീരുമാനം ഇക്കാര്യത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അവർക്കാണ് ഇതിലൊരു അന്തിമ തീരുമാനം, ഒരു നിലപാട് അറിയിക്കാനുള്ള ഒരു അധികാരമുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് ഒരുപാട് അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ ചില ഇസ്ലാമികമായ ചില ചട്ടങ്ങളും എല്ലാം തന്നെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു സങ്കീർണമായൊരവസ്ഥയാണ് ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ പിൻഗാമികളെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള തർക്കങ്ങളാണ് ഉയർന്നു വരുന്നത് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം അതീവ ഗുരുതരമായി തുടരുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥിതി തീരെ വഷളായി, അദ്ദേഹം ബെഡ്റിഡനായി, അല്ലെങ്കിൽ തീർത്തും കിടപ്പിലായിരിക്കുന്നു എന്നൊരു സൂചനയും വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വരെ, അതായത് ഒരു മാസം മുൻപ് വരെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഹമാസിനെതിരെ ഉണ്ടായിരുന്ന ശക്തമായ, അതുപോലെ ഹമാസിൻ്റെ നേതാക്കളെയും ഹിസ്ബുള്ളയുടെ നേതാക്കളെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ, ഹസൻ നസ്റല്ലയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ തൊട്ടടുത്ത വെള്ളിയാഴ്ച കൃത്യമായി ഒരു പൊതു ചടങ്ങിൽ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനാ ചടങ്ങിൽ, വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനാ ചടങ്ങിലെത്തി ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന ചില വിവരങ്ങളെല്ലാം തന്നെ, ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഏറെ ഗുരുതരാവസ്ഥയിൽ ഖമൈനി എത്തി, ആയത്തുള്ള അലി ഖമൈനി എത്തി എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഐസൻ, ഈ ഒരു യുദ്ധ പശ്ചാത്തലമുണ്ടല്ലോ, അവിടെ വല്ലാത്ത പ്രതിരോധത്തിലുമാണ് ഇറാൻ. അപ്പോഴാണ് അവരുടെ പരമോന്നത നേതാവിന് പകരക്കാരനെ തേടുന്നത്. നോക്കൂ, പുതിയൊരാൾ വരുന്നത് കൂടുതൽ പ്രതിരോധത്തിലാക്കുമോ ഇറാനെ? തീർച്ചയായും പുതിയൊരാൾ വരുന്നു എന്നത് കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്നതല്ല, മറിച്ച് ആ വിധേയത്വമുണ്ടാകും. അതായത് നമുക്കറിയാവുന്നതാണ്, 7 ഇത്തരത്തിലുള്ള മിലീഷ്യകളെ നിയന്ത്രിക്കുന്ന ഒരു നേതാവാണ് ഈ ആയത്തുള്ള അലി ഖമൈനി എന്ന് പറയുന്ന വ്യക്തി. അതുതന്നെയാണ് ഏറെ ഗൗരവമുള്ളൊരു വിഷയം. 7 മിലീഷ്യകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ഹമാസ് ഉണ്ട്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുണ്ട്, ഹൂദി വിമതരുണ്ട്, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് ഫോഴ്സ് പോലുള്ള സംവിധാനങ്ങളുണ്ട്. അത്തരത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട്, പോപ്പുലർ ഫാക്ഷൻ ഫോഴ്സ് എന്നൊക്കെ പറയുന്ന പല ഘടകങ്ങളും ചുറ്റുമായി, ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഉണ്ട്, ഇറാനിലുണ്ട്, ഇറാഖിലുണ്ട്, അത്തരത്തിലുള്ള പല പ്രദേശങ്ങളിലും 8 ഇത്തരത്തിലുള്ള മിലീഷ്യകളെ നിയന്ത്രിക്കുന്നത് ആയത്തുള്ള അലി ഖമൈനിയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മിലീഷ്യകളെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഈ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളെ നിയന്ത്രിക്കുന്ന ആ നേതൃത്വത്തിൻ്റെ പകരക്കാരനായി വരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായി വരുന്ന ആൾ ഈ വിഷയങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാര്യക്ഷമത പുലർത്തിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകൾ ഏത് രീതിയിൽ അതിനെ പ്രതികരണത്തിനെടുക്കും, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുമെന്ന് സംബന്ധിച്ചാണ് വിഷയങ്ങളുള്ളത്. നമുക്കറിയാവുന്നതാണ്, നിലവിൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഹൂദി വിമതർക്കെല്ലാം തന്നെ സ്വീകാര്യനായ ഒരു നേതാവാണ് ഈ ഇദ്ദേഹം എന്നുള്ളത്, അതായത് ആയത്തുള്ള അലി ഖമൈനി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്വീകാര്യത വരാനിരിക്കുന്ന നേതാവിന് ലഭ്യമായില്ല എങ്കിൽ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്കായിരിക്കും കാര്യങ്ങൾ ചെല്ലുക. ഇറാൻ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായും ഉണ്ട്. ഇറാനെതിരെ ഇന്നലെ ആക്രമണം നടന്നു, ശക്തമായ ആക്രമണം നടന്നു. തിരിച്ചടിക്കുന്നതിന് എന്തെങ്കിലും ശ്രമം ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്തു അമേരിക്ക. അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ അതിസങ്കീർണമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഖമൈനിയുടെ ആരോഗ്യസ്ഥിതി കൂടി വഷളായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള ഒരു കമാൻഡ് കൺട്രോൾ, അല്ലെങ്കിൽ ഒരു സുപ്രീം കമാൻഡറി കൺട്രോൾ ഏത് രീതിയിൽ അദ്ദേഹത്തിന് സാധ്യമാകുമെന്നത് സംബന്ധിച്ചൊരു വിഷയമുണ്ട്. അത് സാധ്യമാകാത്ത പക്ഷം ഇതുപോലൊരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയോ, അല്ലെങ്കിൽ ഒരു അഡ്ഹോക് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉള്ള ഒരു രീതിയല്ല ഇത്തരത്തിലുള്ള സംഘടനകൾക്കൊന്നുമുള്ളത്. ഇത്തരത്തിലൊരു നേതാവിൻ്റെ പിന്നിൽ അണിനിരുന്ന് ആ നേതാവിന് പറയുന്നത് അതുപോലെ തന്നെ പിന്തുടരുക എന്നൊരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനത്തിൻ്റെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കാലശേഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാനാവാത്ത ഒരവസ്ഥ എത്തുകയാണെങ്കിൽ തീർച്ചയായും ഏത് രീതിയിലായിരിക്കും പ്രതികരണങ്ങൾ ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു ആയത്തുള്ള അലി ഖമൈനിയുടെ ആരോഗ്യനില ഗുരുതരമെന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം
ക്യാൻസർ ബാധിതനാണ്. അതേസമയം അദ്ദേഹത്തിൻ്റെ പിൻഗാമിക്കായുള്ള തർക്കം അവിടെ തുടരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ.